Kalabhan Maniuda Shadiratil Kiranashin Vedam Shamilla in the Venavarti Chikochi Amrata Ashivatrida report. Maranumai Bentapetta postmortem in a porna report of police Rikaimari. Karel Dogum Kikni Tagaram and Marana Karanam in the reportil Parainu. Police Doctor Marudim Labuji Venakarudi Moriadu. Shadam Shangalumai Diljata, Chernunda. Diljata, Eur Sahajiratil Police in the Iporta Nikam in Yangani Arikim Verne. Kalapumunude postmortem in the Prasani, the Kandapilical Avatijana, Porno reporter, Anasa Sandana Kaimari Rush, Karel Dogum, Murchidam, Andrika Rector Krau, Brukkaro, Maranathan Karnamai, and Anna, Doctor Marade Kandapil, Karel, Gurudraus, the item, Vilia Alavil, Beer Ubiyukinada, Ariukisi, Mosham Akirunu, Marana Sameta, Karel, Vellam Ketama, Avasil Irono, Manuda Seridam, Brukkil, Rector Krau, Anabadi Mulam, Paripu Badichirunu, Idanam, Maranathan Naichu and Anna. Doctor Man reported Legapati Kinra, Gurudraustilaya Kalapo Mani Chilisita, Kochile, Amurda, Artibutri, Adagurunum, Anisanga Moriadu, Mani Chilisita, Doctor Maram, Lapinishimaram, Kiranashi would a sanity, Unairanilla, Emana, Modinal Gitula, Abodo Seraya Divusum, Mani Padu, Medical Kalchilunum, Doctor Mark Kandati Dunda, Enal, Manuel Seripetil, Medinol Kandati, Vindum, Sidiranam, Nalgiana, Amurda, Ashutri, Medinol, the sanity, Unairanu, either Chigusia or Kandathan, Badachirunum. Kakan and Sarkar Laboratory, Narthia, Andrika, Rasavishinilana, Kidanathin is handed in Kanda Pirina, and I'll Esther Alavil, Kidanathin, Sadiatil, Etiana, Forensic Persuadinil, Kanda and Idinilla, Ikaratil, Vector the Vertanana, Andrika Avangulum, Recto, Mutro, Hyderabad, Persuadan Kajada, EU Persuadan of Mamma Shetamau, Paranakarma, Samaritan Logi, Kidanathil, Ethan Sadika, Prosecutor, Kidanathin, the Sanity, Undiran, the Vectamakum, Money, Businesses, Doctor Mar, other Nidavikina, Sagarina. Marana Karnam, some particular other another report will report laboratory, and Vivada Swami, Sandosh Madhavanum Kutaram Cherna, Vadakan Paravurli, Malayil, my Wangi Kuti Tatrim, Tanir Tata Nelvail Niamatin, a Paradil Veranas Talangal. Sarkar and the Putti Uttarava Mulam, Pradesanti Lago, the Chutipadamula, Akarganak and a Krishidangana. Putan Velikarilum Parisatumai Eda and Anurakarolam Pada Shagaramanulada, Idil Taranger Apartment Salatana, Vivada Swami, Krishidangal, Churingi Vilil Wangi Kutiada, Palerin Nunumai, Nutimupa the Akarolam Bumi Sondamaki. Pinim, Krishichina, Nur Ladiga maker, Bumi, Ivade Bakiunda. Dandaithion Buddil, Micha Bumi Aikanda Sarkar rated to the Dode. Ivadam Karshagarka, Vitanalganam and the Avishamuirunda. Palakrishidangalum, Karshaka Kutaimal, Duba Petta, Nelkrishi Ulpadeulava, Vindum Sajiumai Varina the Nidiana. Sarkar, Pudia Uttaravilude, Nettichirikunda. Ella Nimangalum Nirdeshangalum, Sarkar Nedirthilthane, Atimarchadode, Matikrishidangal, Nilanilpana, Chodinji Pedanada. 100 രൂപ മുതൽ 500 രൂപ വിലക്ക് കൈവശം വെക്കുകയും ഇത് അതാത് കർഷകനെ തന്നെ നിലനിർത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ല എങ്കിൽ അത് ഗവൺമെന്റ് തിരിച്ച് ഏറ്റെടുത്ത് പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടത്തെ ഇന്നത്തെ ഈ ജനങ്ങളുടെ ആവശ്യം സ്ഥലം എംഎൽഎയും കെപിസിസി വൈസ് പ്രസിഡന്റുമായ വിഡി സതീശൻ ഉത്തരവിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട് IT വ്യവസായം എന്ന പേരിലാണ് പദ്ധതി എങ്കിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കാണ് ഭൂമി കൈമാറിയിരിക്കുന്നതെന്ന് വ്യക്തം ഉത്തരവിനെതിരെ വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ ശക്തമാകാനാണ് സാധ്യത ന്യൂസ് ബ്യൂറോ കൊച്ചി രണ്ടാം ഘട്ട സീറ്റ് വിഭജന ചർച്ചകൾക്കായി ബിജെപി കോർ കമ്മിറ്റിയും തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയും ഇന്ന് യോഗം ചേരും തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഇന്ന് തീരുമാനിക്കും തിരുവനന്തപുരത്ത് സുരേഷ് ഗോപിയെ മത്സരിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ് അതേസമയം ഘടകകക്ഷികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടതോടെ എൻഡിഎയിലെ സീറ്റ് വിഭജന ചർച്ചകൾ പടിമുട്ടി കോർ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള 22 പ്രധാന നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ ബിജെപി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു മറ്റു സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനാണ് ഇന്ന് കോർ കമ്മിറ്റിയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും യോഗം ചേരുന്നത് ബിജെപി പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നായ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി നിർണയമാവും യോഗങ്ങളിലെ പ്രധാന ചർച്ച നിലവിൽ മത്സരിക്കാൻ സന്നദ്ധനാവാത്ത സുരേഷ് ഗോപിയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനായി തീവ്രശ്രമം നടക്കുന്നുണ്ട് പ്രധാനമന്ത്രി അടക്കമുള്ളവർ സുരേഷ് ഗോപിയോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടാൽ അദ്ദേഹം സമ്മതിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം ഇല്ലെങ്കിൽ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ ആരെങ്കിലും ആവും തിരുവനന്തപുരത്ത് മത്സരിക്കുക
നെടുമങ്ങാട് സംവിധായകൻ രാജസേനെയും പാറശാലയിൽ കരമന ജയനെയും നെയ്യാറ്റിൻകരയിൽ പുഞ്ചക്കരി സുരേന്ദ്രനെയും ആറ്റിങ്ങലിൽ പി പി വാവയെയുമാണ് പരിഗണിക്കുന്നത്. വി വി രാജേഷ് ഹരിപ്പാടും കൊല്ലം തുളസി കുണ്ടറയിലും ഭീമൻ രഘു പത്തനാപുരത്തും ശ്രീശാന്ത് തൃപ്പുണിത്തുറയിലോ എറണാകുളത്തോ മത്സരിച്ചേക്കും. രാഹുലീശ്വറിനെയും ബി ജെ പി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നുണ്ട്. ഇന്ന് തയ്യാറാക്കുന്ന രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം ബി ഡി ജെ എസ് ഒഴികെയുള്ള സഖ്യകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഇതുവരെയും പൂർത്തിയായിട്ടില്ല. കഴിഞ്ഞ ദിവസം നടന്ന ഉഭയകക്ഷി ചർച്ചകളിൽ കക്ഷികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടതോടെയാണ് എൻ ഡി എയിലെ സീറ്റ് വിഭജനം അനിശ്ചിതത്വത്തിലായത്. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഇന്ന് തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരം കാട്ടായിക്കോണത്തുണ്ടായ ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ആർ എസ് എസ് പ്രവർത്തകനായ അമൽകൃഷ്ണയെ കാണാനായാണ് അമിത്ഷാ എത്തുന്നത്. രാത്രി 8:40 തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന അമിത്ഷാ സന്ദർശനം പൂർത്തിയാക്കി ഒരു മണിക്കൂറിനകം തിരിച്ചുപോകും. അതിനിടെ ബി ജെ പി സംസ്ഥാന നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയേക്കും. കേരളത്തിലെ ഏറ്റവും വലിയ നിയമസഭാ മണ്ഡലമായ ആറന്മുളയിൽ സീറ്റിനു വേണ്ടിയുള്ള മത്സരത്തിലാണ് നിലവിലെ എം എൽ എ ശിവദാസൻ നായരും ഡി സി സി പ്രസിഡന്റ് മോഹൻരാജും. രണ്ടുപേരും കെ പി സി സിയോട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സീറ്റ് ആർക്ക് നൽകണമെന്ന ആശങ്കയിലാണ് കെ പി സി സി നേതൃത്വം. സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തലസ്ഥാന മണ്ഡലം. കോൺഗ്രസിൽ സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ വി എസ് ശിവകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിയുമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശിവകുമാർ സഖ്യമുണ്ടാക്കി എന്ന കോൺഗ്രസിലെ അടക്കം പറച്ചിലുകൾ ശിവകുമാറിന് തിരിച്ചടിയാകും. മണ്ഡലത്തിൽ ശക്തരായ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതിൽ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധത്തിലാണ്. മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചിട്ടില്ല. മന്ത്രി വി എസ് ശിവകുമാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയെന്ന അടക്കം പറച്ചിൽ കോൺഗ്രസിൽ ശക്തമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തെത്തിയതിനു ശേഷം ശിവകുമാറിനെതിരെ ഡി സി സി യോഗങ്ങളിൽ രൂക്ഷ വിമർശനമുയർന്നിരുന്നു. വിമർശനങ്ങൾ ശക്തമായപ്പോൾ പാറശാല മണ്ഡലത്തിലേക്ക് ചുവടുമാറ്റാനും ശിവകുമാർ ശ്രമിച്ചു. നിലവിൽ സ്ഥാനാർത്ഥിത്വം തിരുവനന്തപുരത്ത് ഉറപ്പിക്കുമ്പോഴും ശിവകുമാറിനോടുള്ള പ്രതിഷേധം കോൺഗ്രസിൽ ശക്തമാണ്. ബി ജെ പി ശിവകുമാർ ധാരണയിൽ രാഷ്ട്രീയ നിരീക്ഷകരും സംശയം പ്രകടിപ്പിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സാന്നിധ്യം തെളിയിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. ശക്തരായ ഒ രാജഗോപാലും കുമ്മനം രാജശേഖരനും തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്നായിരുന്നു ആദ്യ സൂചനകൾ. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെയും സംവിധായകൻ രാജസേനൻ്റെയും പേരാണ് ഉയർന്നു കേൾക്കുന്നത്. എം എസ് കുമാറിൻ്റെ പേരും പരിഗണനയിലുണ്ടെങ്കിലും ഒരു വിഭാഗം ബി ജെ പി പ്രവർത്തകർ എതിർപ്പുയർത്തുന്നു. ഇടതുമുന്നണിയും സ്ഥാനാർത്ഥിയെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. മൂന്ന് സ്ഥാനാർത്ഥികളും തീരുമാനിക്കപ്പെടുമ്പോഴേ മത്സരചിത്രം വ്യക്തമാകൂ. എൽ ഡി എഫിനെ സംബന്ധിച്ചോളം ഒരു ഘട്ടം വരെ ശ്രീ വി സുരേന്ദ്രപിള്ളയായിരുന്നു സ്ഥാനാർത്ഥി എന്നാണ് എല്ലാവരും കരുതപ്പെട്ടിരുന്നത്. പക്ഷേ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ പിളർപ്പുണ്ടാവുകയും അതിൽ നിന്ന് ഒരു വിഭാഗം ജനാധിപത്യ കേരള കോൺഗ്രസ് രൂപീകരിച്ച് ഫ്രാൻസിസ് ജോർജിൻ്റെ നേതൃത്വത്തിൽ പാർട്ടി രൂപീകരിച്ചപ്പോൾ അതിൻ്റെ ശക്തനായ ശ്രീ ആന്റണി രാജുവിൻ്റെ പേരിനാണ് ഇപ്പോൾ മുൻതൂക്കം വന്നിരിക്കുന്നത്. നഗരവും പൂന്തുറ മുതൽ വേളി വരെയുള്ള കടലോരവും ചേർന്നതാണ് തിരുവനന്തപുരം മണ്ഡലം. മണ്ഡലത്തിൻ്റെ സ്വഭാവം പ്രവചനാതീതം. വി എസ് ശിവകുമാറിന് പാർട്ടിയിൽ നിന്നുള്ള പടലപ്പിണക്കങ്ങളാണ് പ്രശ്നങ്ങളെങ്കിൽ മുതിർന്ന നേതാക്കൾ സ്ഥാനാർത്ഥികളായി എത്താത്തത് ബി ജെ പി പ്രവർത്തകരെ നിരാശരാക്കുന്നു. ഇടതുമുന്നണി കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷമേ മണ്ഡലത്തിൻ്റെ ചിത്രം വ്യക്തമാകൂ. യു ഡി എഫ് സർക്കാരിലെ മുസ്ലിം ലീഗ് മന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ പഴികേട്ടത് പി കെ അബ്ദുറബിനായിരുന്നു. മുസ്ലിം ലീഗ് പോലും പ്രതിരോധിക്കാൻ പാടുപെട്ട വിവാദങ്ങൾ, പക്ഷേ മണ്ഡലത്തിലെ സ്വീകാര്യതയും വിമർശനങ്ങളെ വകവയ്ക്കാത്ത രാഷ്ട്രീയ ധൈര്യവും തിരുരങ്ങാടിയിൽ വിജയിക്കാൻ മതിയാകുമെന്ന് അബ്ദുറബ് കരുതുന്നു. അലിഗഡ് സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത അബ്ദുറബ് വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയെന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് മാർക്ക് തെറ്റിച്ചും ജയിച്ചവരെ തോൽപ്പിച്ചും തോറ്റവരെ ജയിപ്പിച്ചും സർട്ടിഫിക്കറ്റ് നൽകി കുഴക്കിയതോടെ അബ്ദുറബ് നവമാധ്യമങ്ങളുടെയും ഇഷ്ടവിഭവമായി. പച്ചബോർഡ് പച്ചക്കോട്ട വിവാദങ്ങളിൽ വർഗീയത കലർന്ന വിമർശനങ്ങളും അബ്ദുറബ് കേൾക്കേണ്ടി വന്നു. മുസ്ലിം ലീഗ് പോലും പ്രതിരോധത്തിലായ വിവാദങ്ങൾ. ലീഗിൻ്റെ അഞ്ചു മന്ത്രിമാരിൽ കൂടുതൽ പഴികേട്ടത് അബ്ദുറബിനായിരുന്നു. എന്നാൽ തൻ്റെ ശൈലിയിൽ ഒരു മാറ്റവും വരുത്താതെ മുന്നോട്ടു പോയി അബ്ദുറബെന്ന രാഷ്ട്രീയക്കാരൻ. സാങ്കേതിക രംഗത്തെ വളർച്ചകൾ വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷിക്കുന്നതിൽ മടിച്ചു നിന്നതുമില്ല അബ്ദുറബെന്ന വിദ്യാഭ്യാസ മന്ത്രി. ഉപമുഖ്യമന്ത്രിയായിരുന്ന അബൂഖാദർ കുട്ടിനഹയുടെ മകന് ഗംഭീരമായ രാഷ്ട്രീയ പാരമ്പര്യവുമുണ്ട്.
പ്രീമിയർ ടയേഴ്സിന്റെ മാനേജർ സ്ഥാനം രാജിവെച്ച് അബ്ദുറബ്ബ് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നതും വെറുതെയായിരുന്നില്ല. മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും ആവേശമായിരുന്ന ഔക്കാദർ കുട്ടിനഹയുടെ കാലത്ത് തന്നെ പരപ്പനങ്ങാടി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ട്രഷററായിരുന്നു. 12 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായി. 1996 താനൂരിൽ നിന്നാണ് ആദ്യമായി നിയമസഭയിലെത്തുന്നത്. 2001 താനൂരിനെ പ്രതിനിധീകരിച്ചു. 2006 മഞ്ചേരിയായിരുന്നു തട്ടകം. കുഞ്ഞാലിക്കുട്ടിയും മുനീറും ഈട്ടിയുമെല്ലാം വിശ്വസ്ത മണ്ഡലങ്ങളിൽ അടിതെറ്റി വീണ 2006 തെരഞ്ഞെടുപ്പിൽ പോലും അബ്ദുറബ്ബ് തോൽവിയറിഞ്ഞിട്ടില്ല. 2011 സ്വന്തം മണ്ഡലവും പിതാവ് ഔക്കാദർ കുട്ടിനഹയുടെ തട്ടകവുമായ തിരൂരങ്ങാടിയിൽ അംഗത്തിനെത്തിയത്. കോണിയല്ലാത്തൊരു ചിഹ്നം തിരൂരങ്ങാടിക്കാർ ചരിത്രത്തിലാകെ തെരഞ്ഞെടുത്തത് AK ആന്റണി മത്സരിക്കാനെത്തിയപ്പോൾ മാത്രം. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമെല്ലാം പ്രതിനിധീകരിച്ച ചരിത്രമുള്ള മണ്ഡലം. പരപ്പനങ്ങാടി ഹാർബറും മമ്പുറം പാലവും റബ്ബറൈസ്ഡ് റോഡുകളുമെല്ലാം വികസനമായി ഉയർത്തിക്കാണിച്ചാണ് അബ്ദുറബ്ബ് വീണ്ടും ജനവിധി തേടുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിലെ പിന്നാക്കാവസ്ഥയാണ് എതിരാളികളുടെ ആയുധം. എന്തുതന്നെയായാലും മലബാർ ലഹളയുടെ കേന്ദ്രമായിരുന്ന തിരൂരങ്ങാടി കൂടെ നിൽക്കുമെന്ന വിശ്വാസം മുസ്ലിം ലീഗിനും അബ്ദുറബ്ബിനുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വോട്ടിൽ 30,354 വോട്ടിന്റെ വലിയ ഭൂരിപക്ഷം തിരൂരങ്ങാടിയിലുണ്ട്. ഔക്കാദർ കുട്ടിനഹയുടെ മകനെന്ന പെരുമയും തിരൂരങ്ങാടിക്കാരനെന്ന സ്വീകാര്യതയും അനുകൂലമാവുമെന്ന് അബ്ദുറബ്ബ് കണക്കുകൂട്ടുന്നു. തിരൂരങ്ങാടിയിൽ നിന്നും ക്യാമറാമാൻ ജയേഷ്വില്ലോടിക്കൊപ്പം KT സ്വാലിഹ്. ചുവരെഴുതാൻ മതിൽ വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ച CITU പ്രവർത്തകന്റെ മതിൽ ഇടിച്ചു തകർത്തു. LDF സ്ഥാനാർത്ഥിയുടെ ചുവരെഴുതിയ മതിലാണ് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തത്. കാട്ടാക്കട തൂങ്ങാമ്പാറയിലാണ് സംഭവം. കാട്ടാക്കട മണ്ഡലത്തിൽപ്പെട്ട തൂവല്ലൂർ കോണത്തെ CITU പ്രവർത്തകനായ ശെൽവന്റെ വീടിന് മുന്നിലെ മതിലാണ് കോൺഗ്രസ് പ്രവർത്തകർ അടിച്ചു തകർത്തത്. UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി മതിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ചിലർ ശെൽവനെ സമീപിച്ചിരുന്നു. ഇടതുപക്ഷ പ്രവർത്തകനായ തനിക്ക് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രചരണത്തിനായി മതിൽ വിട്ടുതരാനാവില്ലെന്ന് ശെൽവൻ അവരെ അറിയിച്ചു. മതിൽ വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ച് മാരകായുധങ്ങളുമായി എത്തിയ അക്രമി സംഘം അർദ്ധരാത്രിയിൽ മതിൽ ഇടിച്ചു തകർക്കുകയായിരുന്നു. കാട്ടാക്കടയിലെ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചുവരെഴുതിയ മതിലാണ് കമ്പിപ്പാരയും കൂടവും കൊണ്ട് അടിച്ചു തകർത്തത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് IB സതീശനെ ജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം പകലാണ് LDF പ്രവർത്തകർ ഈ ചുമരെഴുതിയത്. ഈ ചുമരിന്റെ ഉടമസ്ഥനായ KCB വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തകൻ കൂടിയായിട്ടുള്ള ആളുടെ പൂർണ്ണമായ അനുമതി മുൻകൂർ വാങ്ങിയ ശേഷമാണ് ഈ ചുമര് ഇന്നലെ എഴുതിയത്. പക്ഷേ ഇന്നലെ രാത്രി ഒരു സംഘം ക്രിമിനലുകൾ കമ്പിപ്പാരയും കൂടവും മറ്റ് മാരകായുധങ്ങളുമായി എത്തി തങ്ങൾക്ക് എഴുതാൻ ചുമര് കൊടുത്തില്ലെങ്കിൽ ആ ചുമര് തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ആ ചുമര് ഇടിച്ച് തകർത്തിരിക്കുകയാണ്. സ്പീക്കറായ ശ്രീമൻ എൻ ശക്തന്റെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു കൂട്ടം ഗുണ്ട സെറ്റാണ്, ക്രിമിനൽ സംഘമാണ് ഇത്. ഇത്തരം ഒരു അക്രമം ഇവിടെ ചെയ്തിരിക്കുന്നത് തോൽവി പരാജയ ഭീതി മുൻകൂട്ടി കാണുന്ന സ്പീക്കർ എൻ ശക്തന് സമനില തെറ്റിയിരിക്കുന്നു. പരാജയം അദ്ദേഹം മുൻകൂട്ടി കാണുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. മതിൽ തകർത്ത സംഭവത്തിന് പിന്നിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണെന്ന് സൂചനയുണ്ട്. LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി എഴുതിയ മതിൽ തകർത്ത സംഭവത്തിൽ CPIM ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം. വോട്ട് ചെയ്യുക എന്ന പൗരധർമ്മത്തോടൊപ്പം മരം നട്ട് ഭൂമിയെ സംരക്ഷിക്കാൻ കൂടി സമ്മതിദായകർക്ക് അവസരമൊരുക്കുകയാണ് വയനാട്. ഓർമ്മ മരം എന്ന് പേരിട്ട പദ്ധതിയിൽ കന്നി വോട്ടർമാർക്കും 75 വയസ്സിന് മുകളിലുള്ള വോട്ടർമാർക്കും 2 വൃക്ഷത്തൈകൾ വീതം സൗജന്യമായി നൽകാനാണ് തീരുമാനം. വയനാട് ജില്ലയിൽ 470 പോളിംഗ് ബൂത്തുകളാണുള്ളത്. ഇവിടങ്ങളിലെല്ലാം വോട്ട് ചെയ്യാനായി എത്തുന്ന 18 മുതൽ 20 വയസ്സ് വരെ പ്രായമുള്ളവർക്കും 75 വയസ്സിന് മുകളിലുള്ളവർക്കും 2 മരത്തൈകൾ വീതം നൽകും. ഇതിൽ ഒരെണ്ണം പോളിംഗ് ബൂത്തിലും 1 വീടുകളിലും നട്ടു പരിപാലിക്കണം. വോട്ടർമാരെ ആകർഷിക്കുന്നതിനൊപ്പം പരിസ്ഥിതി സംരക്ഷണം കൂടി ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. പോളിംഗ് ബൂത്തുകളിൽ നടുന്ന മരത്തൈകളുടെ സംരക്ഷണവും പരിപാലനവും അതത് സ്ഥാപന മേലധികാരികൾക്കായിരിക്കും. വേറെ ഒരു കാര്യമാണ്, ഫസ്റ്റ് ടൈം വോട്ടേഴ്സ്ക്ക് ഞാനൊരു ഫസ്റ്റ് ടൈം വോട്ട് ചെയ്തു, അതിലെ ഒരു മെമ്മോറി തന്നെ ഒരു ട്രീ ഞാൻ പ്ലാൻ ചെയ്തു. അതൊരു വലിയ ആകുമ്പോൾ, ഭാവിയിൽ നോക്കുമ്പോൾ ഒരു വലിയ സന്തോഷം തന്നെയായിരിക്കും. ഞാൻ ഫസ്റ്റ് വോട്ട് കൊടുത്തു ആ വർഷം, ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്നും ഈ ട്രീ പ്ലാൻ ചെയ്തു. അതിപ്പോൾ എത്ര വലിയ ആയിട്ടുണ്ട്. സോ ആ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഒരു യുവാവൊക്കെ ഇലക്ഷൻ പ്രോസസ്സ്ക്ക് വേണ്ടി ആകർഷിക്കാൻ വേണ്ടി, വോട്ടിംഗ് വേണ്ടി, ഇഥിക്കൽ വോട്ടിംഗ് വേണ്ടി എൻകറേജ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സ്വീപ് പ്രോഗ്രാം ഭാഗമായിട്ട് ഈ ഓർമ്മമരം പ്ലാൻ ചെയ്തിട്ടുണ്ട്. വോട്ടർമാരെ കൂടാതെ തെരഞ്ഞെടുപ്പ് ജോലിക്കായി നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥരും കേന്ദ്ര സംസ്ഥാന സേനാ അംഗങ്ങളും അതാത് കേന്ദ്രങ്ങളിൽ മരത്തൈകൾ നടും.
കൂവളം, മഹാഗണി, ആര്യവേപ്പ്, നെല്ലി, മന്ദാരം തുടങ്ങിയ മരത്തൈകളാണ് വിതരണം ചെയ്യുക. മെയ് മാസത്തെ ചൂടിൽ മരങ്ങൾ നട്ടാൽ വളരാൻ ബുദ്ധിമുട്ടായതിനാൽ വോട്ടർമാരെ കണ്ടെത്തി അവർ വോട്ട് ചെയ്ത അതേ പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിച്ച് ജൂൺ 5 തൈകൾ നടാനാണ് തീരുമാനം. ന്യൂസ് ബ്യൂറോ വയനാട്. ബെൽജിയം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെന്ന് കരുതുന്നവരുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബെൽജിയം പോലീസാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. എയർപോർട്ടിലെ CCTVയിൽ പതിഞ്ഞ 3 പേരുടെ ചിത്രങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇതിൽ 2 പേർ കറുത്ത വസ്ത്രവും ഒരാൾ ലൈറ്റ് കളർ വസ്ത്രവുമാണ് ധരിച്ചിരിക്കുന്നത്. കറുത്ത വസ്ത്രം ധരിച്ചവരാണ് ചാവേറായി പൊട്ടിത്തെറിച്ചതെന്നാണ് പോലീസിന്റെ വിശദീകരണം. മൂന്നാമത്തെ ആൾ ബോംബ് സ്ഥാപിച്ച ശേഷം രക്ഷപ്പെട്ടെന്നും ഇയാൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ബെൽജിയം പോലീസ് അറിയിച്ചു. അതേസമയം ഭീകരർ വിമാനത്താവളത്തിലേക്ക് വന്ന ടാക്സിയുടെ ഡ്രൈവർ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് നൽകിയെന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. സ്ഫോടനത്തിന് ഉത്തരവാദിത്തം IS ഏറ്റെടുത്തെങ്കിലും ബെൽജിയം പോലീസ് ഇത് പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. ഹൈദരാബാദ് സർവകലാശാല വീണ്ടും സമരച്ചൂടിലേക്ക്. VC അപ്പാറാവു രാജിവെക്കും വരെ പഠിപ്പ് മുടക്കി പ്രതിഷേധം നടത്തുമെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. അതേസമയം ഇന്ന് കനയ്യകുമാർ ക്യാമ്പസിലെത്തും. വിവരങ്ങളുമായി മനു ശങ്കർ ചേർന്നുണ്ട്. മനു, ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഇപ്പോഴത്തെ വിവരങ്ങൾ, ഒപ്പം തന്നെ കനയ്യ എപ്പോഴാണ് എത്തുക, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും. സൗമ്യ, ഹൈദരാബാദ് സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. കേന്ദ്ര മാനവവിഭവശേഷി മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം രോഹിത് ഗംഭീരയെ സസ്പെൻഡ് ചെയ്യാനടക്കം നടപടി സ്വീകരിച്ച VC വീണ്ടും അധികാരത്തിലെത്തുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് പിന്തുണയുമായി അധ്യാപകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 6 കന്യകുമാർ വിദ്യാർത്ഥികളുടെ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതേസമയം വിദ്യാർത്ഥികളുടെ പ്രതിഷേധം അടിച്ചു നിൽക്കുന്നതിനായി ഇപ്പോൾ 4 സർവകലാശാല അടച്ചിടുവാൻ VC ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥി പ്രതിഷേധത്തെ അടിച്ചമർത്തുന്നതിനായുള്ള നടപടി എന്നാണ് വിദ്യാർത്ഥികൾ പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ ഇതുകൂടാതെ പ്രതികാര നടപടി എന്നോണം ഹോസ്റ്റൽ മെസ് മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല ക്യാൻറ്റീൻ കൂടാതെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ജലവും മറ്റും പൂർണ്ണമായി നിർത്തലാക്കിയിരിക്കുകയാണ്. വൈദ്യുതി ബന്ധവും വിദ്യാർത്ഥി പ്രതിഷേധം അവസാനിപ്പിച്ചില്ലെങ്കിൽ പൂർണ്ണമായി വിച്ഛേദിക്കുമെന്നും VC അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു തുറന്ന പോരിലേക്കാണ് വിദ്യാർത്ഥികളും VC തമ്മിൽ എത്തിച്ചേരുന്നത്. നിലവിൽ ഇന്നലെ VC തടഞ്ഞ 36 വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിൽ വച്ചിരിക്കുകയാണ്. ഇവരെ ഏത് സ്റ്റേഷനിലാണ് കസ്റ്റഡിയിൽ വച്ചിരിക്കുന്നത് എന്നൊരു കാര്യങ്ങളൊന്നും പോലീസ് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ പ്രതികരിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഈ സമരത്തിന് പിന്തുണ അറിയിച്ച് സർവകലാശാലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യങ്കറാണ് വിവരങ്ങൾ നൽകിയത്. വലിയൊരു പ്രതിഷേധത്തിന്റെ നിഴലിലേക്ക് വീണ്ടും ഹൈദരാബാദ് സർവകലാശാല എത്തിയിരിക്കുന്നു. ഫ്രഷ് ടു ഹോം എന്ന സ്ഥാപനത്തിന്റെ ബംഗളൂരുവിലെ പുതിയ പ്രവർത്തന കേന്ദ്രം കർണാടക ആരോഗ്യമന്ത്രി UT ഖാദർ ഉദ്ഘാടനം ചെയ്തു. രാസപദാർത്ഥങ്ങൾ ചേർക്കാത്ത മത്സ്യം, മാംസം എന്നിവ കർഷകരിൽ നിന്ന് നേരിട്ട് ഉപഭോക്താവിനെത്തിക്കുന്ന വ്യാപാര ശൃംഖലയാണ് ഫ്രഷ് ടു ഹോം. ഫ്രഷ് ടു ഹോമിന്റെ പ്രസക്തിയെക്കുറിച്ച് CEO ശ്യാം കടവിൽ വിശദീകരിച്ചു. CPIM കണ്ണൂർ ജില്ലാ സെക്രട്ടറി PJയരാജന്റെ ജാമ്യാപേക്ഷയിൽ തലശ്ശേരി സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. ജാമ്യാപേക്ഷയിൽ മേലുള്ള വാദം ഇന്നലെ പൂർത്തിയാക്കിയ ശേഷം വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. 1 റിമാൻഡ് കാലാവധി കഴിഞ്ഞ ശേഷം 8 അദ്ദേഹത്തിന്റെ കോടതി റിമാൻഡ് കാലാവധി നീട്ടിവച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്.